എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു ഏണസ്റ്റ് അക്കാഡമി. ഞാൻ സൂരജ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ട്രേഡ്സ്മാൻ ഫിറ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്ലംബർ ആയിക്കോട്ടെ, ഷീറ്റ് മെറ്റൽ ആയിക്കോട്ടെ, സോ ആ ഒരു എക്സാംസുകൾക്കൊക്കെ കോമൺ ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് മാർക്കിംഗ് ആൻഡ് മാർക്കിംഗ് ടൂൾസ് എന്ന് പറയുന്നത്. സോ ആ ഒരു ഏരിയയിൽ നിന്നും നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: which punch is used to locate or mark the center of cylindrical rod? അപ്പൊ നമുക്കൊരു സിലിണ്ടറിക്കൽ റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ഒരു റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സിലിണ്ടറിക്കൽ റോഡിന്റെ ഒക്കെ സെന്റർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന പഞ്ച് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എ പ്രിക്ക് പഞ്ച് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ബി ഹോളോ പഞ്ച് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ സി ഡോട്ട് പഞ്ച് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഡി ബെൽ പഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ടത് ദാറ്റ് ഈസ് നമ്മളുടെ മാർക്കിംഗ് ടൂളുമായി ബന്ധപ്പെട്ട് പഞ്ചസ് ഉണ്ടാകും അല്ലെ. പഞ്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. സോ ഇവിടെ ഉത്തരമായി വരുന്നത് ദാറ്റ് ഈസ് ഓപ്ഷൻ ഡി ആയിരിക്കും. ബെൽ പഞ്ചാണ് നമ്മൾ ഇത്തരത്തില് സിലിണ്ടറിക്കൽ ഒബ്ജക്റ്റുകളുടെയൊക്കെ, സിലിണ്ടറിക്കൽ ആയിട്ടുള്ള റോഡുകളുടെയൊക്കെ സെന്റർ ലൊക്കേറ്റ് ചെയ്യാനും മാർക്ക് ചെയ്യാനും നമ്മൾ യൂസ് ചെയ്യുന്ന പഞ്ച് എന്ന് പറയുന്നത് ഏതാണ്? ബെൽ പഞ്ച്. ബെൽ പഞ്ചാണെന്നുള്ളത് ഓർത്തിരിക്കാം. സോ എന്താണ് ഈ ബെൽ പഞ്ച് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ചിത്രത്തിൽ കാണുന്നതാണ് നമ്മൾ ബെൽ പഞ്ച് എന്ന് പറയുന്നത്. സോ ഈ ഒരു ചിത്രം കണ്ടല്ലോ, ബെല്ല് പോലെ, ഏകദേശം നമ്മൾ ബെല്ല് പോലെ ഇരിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളൊരു പഞ്ചാണ് ബെൽ പഞ്ച് എന്ന് പറയുന്നത്. സോ അതിനുള്ളിലേക്ക് നമ്മൾ ഇത്തരത്തിലുള്ള റോഡ് ഇൻസേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സെന്റർ നമുക്ക് ഇവിടെ ലൊക്കേറ്റ് ചെയ്ത് കിട്ടും. സോ അതാണ് നമ്മുടെ ബെൽ പഞ്ച് എന്ന് പറയുന്നത്. യൂസ്ഡ് ടു ലൊക്കേറ്റ് ഓർ മാർക്ക് ദ സെന്റർ ഓഫ് സിലിണ്ടറിക്കൽ റോഡ്. സിലിണ്ടറിക്കൽ റോഡുകളുടെയൊക്കെ സെന്റർ മാർക്ക് ചെയ്യാനും ലൊക്കേറ്റ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്ന ഒരു പഞ്ചാണ് ബെൽ പഞ്ച് എന്ന് പറയുന്നത്. സോ ഇറ്റ് ഈസ് ദ ബെൽ ഷേപ്ഡ് ഇൻ ഫ്രണ്ട്. അതിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ബെൽ ഷേപ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ അതിന്റെ സൈസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയായിരിക്കും? സർക്കംഫറൻസ് ഓഫ് ബെല്ലാണ്. അപ്പൊ ബെല്ലിന്റെ സർക്കംഫറൻസിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അതിന്റെ സൈസ് നമ്മൾ പറയുന്നുണ്ടാവുക. ഓക്കെ, സോ അടുത്തൊരു ക്വസ്റ്റിലേക്ക് പോവാം. ചോദ്യം ഇതാണ്: ദ പഞ്ച് യൂസ്ഡ് ഫോർ പൊസിഷനിങ് ഓഫ് ഡിവൈഡർ ലെഗ്. നമ്മളുടെ ആ ഒരു ഡിവൈഡർ ലെഗ് പൊസിഷനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പഞ്ച് ഏതാണ്? ദ പഞ്ച് യൂസ്ഡ് ഫോർ പൊസിഷനിങ് ഓഫ് ഡിവൈഡർ ലെഗ് അല്ലെ. സോ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് പ്രിക്ക് പഞ്ച്, ഹോളോ പഞ്ച്, ഓപ്ഷൻ സി ഡോട്ട് പഞ്ച്, ഓപ്ഷൻ ഡി സെന്റർ പഞ്ച്. സോ ഇവിടെ ഉത്തരമായിട്ട് വരുന്നുണ്ടാവുക ദ പഞ്ച് യൂസ്ഡ് ഫോർ പൊസിഷനിങ് ഓഫ് ഡിവൈഡർ ലെഗ് എന്ന് പറയുന്നത് പ്രിക്ക് പഞ്ചാണ്. പ്രിക്ക് പഞ്ച്, ഓപ്ഷൻ എ വിൽ ബി ദ റൈറ്റ് ആൻസർ, പ്രിക്ക് പഞ്ച്. അപ്പൊ എന്താണ് പ്രിക്ക് പഞ്ച്, എന്താണ് അതിന്റെ യൂസ് എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ പൊതുവെ പ്രിക്ക് പഞ്ച് എന്ന് പറയുന്നത് അതിന്റെ പോയിന്റ് ആംഗിൾ എന്ന് പറയുന്നത് 30 ഡിഗ്രിയോ 60 ഡിഗ്രിയോ ആവാം. പ്രിക്ക് പഞ്ചിന്റെ പോയിന്റ് ആംഗിൾ എന്ന് പറയുന്നത് 30 ഡിഗ്രിയോ 60 ഡിഗ്രിയോ ആവാം. 30 ഡിഗ്രി പ്രിക്ക് പഞ്ചും ഉണ്ട്, 60 ഡിഗ്രി പ്രിക്ക് പഞ്ചും ഉണ്ട്. ഈ 60 ഡിഗ്രി പ്രിക്ക് പഞ്ചിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഡോട്ട് പഞ്ച് എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. 60 ഡിഗ്രി പ്രിക്ക് പഞ്ചിനെ വിളിക്കുന്ന മറ്റൊരു പേരാണെന്ത്? ഡോട്ട് പഞ്ച് എന്ന് പറയുന്നത്. ഡോട്ട് പഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ലൈറ്റ് പഞ്ച് മാർക്ക്. വളരെ ലൈറ്റ് ആയിട്ടുള്ള പഞ്ച് മാർക്കുകൾക്കാണ് നമ്മൾ സാധാരണ പ്രിക്ക് പഞ്ച് യൂസ് ചെയ്യുന്നുണ്ടാവുക. യൂസ്ഡ് ഫോർ പൊസിഷനിങ് ഓഫ് ഡിവൈഡർ ലെഗ് അല്ലെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ് പൊസിഷനിങ് ഓഫ് ഡിവൈഡർ ലെഗ്സ്. ഡിവൈഡർ ലെഗുകൾക്കൊക്കെ പൊസിഷനിങ് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പഞ്ച് മാർക്കാണ്. അത് ഏത് പഞ്ച് വെച്ചിട്ടാണ്? പ്രിക്ക് പഞ്ച് വെച്ചിട്ടാണെന്നുള്ളത് ഓർത്തിരിക്കാം. അതിന്റെ പോയിന്റ് ആംഗിൾ എന്ന് പറയുന്നത് 30 ഡിഗ്രി ആവാം, 60 ഡിഗ്രി ആവാം. ഈ 60 ഡിഗ്രി പ്രിക്ക് പഞ്ചിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഡോട്ട് പഞ്ച് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഡോട്ട് പഞ്ചസ് നമ്മൾ പൊതുവെ മറ്റൊരു ആപ്ലിക്കേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം പൊതുവെ നമുക്ക് പറയാം 30 ഡിഗ്രി പ്രിക്ക് പഞ്ച് ആണ് പൊതുവെ എന്താണ് ഇത്തരത്തിലെ പൊസിഷനിങ് ഓഫ് ഡിവൈഡർ ലെഗ്സുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഫൈൻ. ദ പഞ്ചസ് യൂസ്ഡ് ഫോർ വിറ്റ്നസ് മാർക്കിംഗ്. വിറ്റ്നസ് മാർക്കിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്ന പഞ്ച് ഏതാണ്? അങ്ങനെ ഒരു ചോദ്യം വന്നാലോ? വിറ്റ്നസ് മാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പഞ്ച് ഏതാണെന്നുള്ള ചോദ്യം നമുക്ക് ഓർത്തിരിക്കാം. പഞ്ചസ് യൂസ്ഡ് ഫോർ വിറ്റ്നസ് മാർക്കിംഗ്. സോ ഒന്ന് പ്രിക്ക് പഞ്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഹോളോ പഞ്ച്, ഡോട്ട് പഞ്ച്, സെന്റർ പഞ്ച് അല്ലെ. സോ ഇവിടെ ശ്രദ്ധിക്കാം, വിറ്റ്നസ് മാർക്കിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡോട്ട് പഞ്ച് ആണ്. ഡോട്ട് പഞ്ച്, ഡോട്ട് പഞ്ച്. സോ ഡോട്ട് പഞ്ച് ആണ് നമ്മൾ വിറ്റ്നസ് മാർക്കിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഡോട്ട് പഞ്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ദ പോയിന്റ് ആംഗിൾ ഈസ് 60 ഡിഗ്രി അല്ലെ. ഈ പറഞ്ഞ രീതിയിൽ ഡോട്ട് പഞ്ചിന്റെ പോയിന്റ് ആംഗിൾ 60 ഡിഗ്രി ആണ്. 60 ഡിഗ്രി പ്രിക്ക് പഞ്ച് ഈസ് ഓൾസോ കോൾഡ് ഡോട്ട് പഞ്ച്. നമ്മൾ ഓൾറെഡി കണ്ടു അല്ലെ. 60 ഡിഗ്രി പ്രിക്ക് പഞ്ചിനെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്? ഡോട്ട് പഞ്ച് എന്ന് വിളിക്കാറുണ്ട്. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ വിറ്റ്നസ് മാർക്കിംഗ്. വിറ്റ്നസ് മാർക്കിങ്ങിനെ യൂസ് ചെയ്യാറുണ്ട്. അതിന്റെ പിച്ച് ഷുഡ് ബി മിനിമം ഓഫ് 4 mm അല്ലെ. ഈ പറയുന്ന രീതിയിൽ വിറ്റ്നസ് മാർക്കിംഗ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോട്ട് പഞ്ച് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഡോട്ട് പഞ്ച് വെച്ചിട്ട് നമ്മൾ ആ വിറ്റ്നസ് മാർക്ക് ചെയ്യുന്ന സമയത്ത്
സമയത്ത് രണ്ട് പോയിന്റുകൾക്കിടയിൽ എത്ര mm മെയിൻറ്റെയിൻ ചെയ്യണം? മിനിമം 4 mm ആയിരിക്കണം അല്ലെ? മിനിമം 4 mm ആയിരിക്കണം എന്നുള്ളത് കൂടി ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? സോ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്, ദ പോയിന്റ് ആംഗിൾ ഓഫ് സെന്റർ പഞ്ച്. സെന്റർ പഞ്ചിന്റെ പോയിന്റ് ആംഗിൾ എത്രയാണെന്നുള്ളതാണ് ചോദ്യം. സെന്റർ പഞ്ചിന്റെ പോയിന്റ് ആംഗിൾ ഓപ്ഷനെ കൊടുത്തിരിക്കുന്നത് 90 ഡിഗ്രി, ഓപ്ഷൻ ബി 60 ഡിഗ്രി, ഓപ്ഷൻ സി 30 ഡിഗ്രി, ഓപ്ഷൻ ഡി 45 ഡിഗ്രി. ഏതായിരിക്കും വരുന്നുണ്ടാവുക? പോയിന്റ് ആംഗിൾ ഓഫ് സെന്റർ പഞ്ച്. ഓക്കെ, റൈറ്റ് ആൻസർ ആണ് ഓപ്ഷൻ എ വിൽ ബി ദ റൈറ്റ് ആൻസർ, 90 ഡിഗ്രി. അപ്പൊ സെന്റർ പഞ്ചുകളുടെ പോയിന്റ് ആംഗിൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 90 ഡിഗ്രി ആണെന്ന് ഓർത്തിരിക്കാം. അപ്പൊ സെന്റർ പഞ്ച് എന്താണ് അതിന്റെ പ്രത്യേകത, എന്താണ് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ മനസ്സിലാക്കേണ്ടത് നമുക്ക് നോക്കാം. സെന്റർ പഞ്ചിന്റെ പോയിന്റ് ആംഗിൾ തന്നെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെത് 90 ഡിഗ്രി ആണെന്നുള്ളത് ഓൾറെഡി നമ്മൾ കണ്ടു. രണ്ട്, ദ പഞ്ച് മാർക്ക് മെയ്ഡ് ദിസ് വെരി വൈഡ് ബട്ട് നോട്ട് വെരി ഡീപ്പ്. വളരെ വൈഡ് ആയിട്ടുള്ള ഒരു മാർക്കിംഗ് ആയിരിക്കും, പക്ഷെ അത്ര ഡെപ്ത് കുറവായിരിക്കും അല്ലെ? കമ്പയർഡ് ടു ഡെപ്ത്, വൈഡ്നെസ് അല്ലെങ്കിൽ വൈഡ് ആയിട്ടുള്ള ഒരു പഞ്ച് മാർക്ക് ആയിരിക്കും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ വൈഡ് പഞ്ച് മാർക്ക് ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഡ്രിൽ ബിറ്റ് ഒക്കെ കൃത്യമായിട്ട് പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ടാവും. സോ ദ വൈഡ് പഞ്ച് മാർക്ക് ഗീവ്സ് എ ഗുഡ് സീറ്റിംഗ് ഫോർ സ്റ്റാർട്ടിങ് ദ ഡ്രിൽ അല്ലെ? ഡ്രില്ലൊക്കെ അല്ലെങ്കിൽ ഡ്രില്ലിംഗ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു സീറ്റിംഗ് ആ ഒരു സെന്ററിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് സെന്റർ പഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, സെന്റർ പഞ്ച് കൊണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മാർക്കിംഗ് നമ്മളെ എന്തിനു സഹായിക്കുന്നു? കൃത്യമായിട്ട് ഡ്രില്ലിനെ സീറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. സോ അതൊന്ന് ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. വൈറ്റ് വാഷ് ഈസ് എ മാർക്കിംഗ് മീഡിയ ആൻഡ് ഇറ്റ് ഈസ് പ്രിപ്പയർഡ് ബൈ മിക്സിംഗ് ചോക്ക് വിത്ത് ഡാഷ്. വൈറ്റ് വാഷ് എന്ന് പറയുന്ന ഒരു മാർക്കിംഗ് മീഡിയ ആണ് അല്ലെ? നമുക്കറിയാം വൈറ്റ് വാഷ് എന്ന് പറയുന്ന മാർക്കിംഗ് മീഡിയ ആണ്. പ്രിപ്പയർഡ് ബൈ മിക്സിംഗ് ചോക്ക് വിത്ത്, ചോക്കിനോടൊപ്പം എന്തുകൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മൾ വൈറ്റ് വാഷ് പ്രിപ്പയർ ചെയ്യുന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ഗ്ലിസറിൻ, ഓപ്ഷൻ ബി ടർപ്പൻറ്റൈൻ, ഓപ്ഷൻ സി മെത്തിലൈറ്റഡ് സ്പിരിറ്റ്, ഓപ്ഷൻ ഡി നൈട്രിക് ആസിഡ് അല്ലെ? അപ്പൊ അത്തരത്തില് ചോക്കിന്റെ ഒപ്പം എന്ത് മെറ്റീരിയൽ നമ്മൾ ആഡ് ചെയ്യുമ്പോഴാണ് വൈറ്റ് വാഷ് കിട്ടുന്നത് ആസ് എ മാർക്കിംഗ് മീഡിയ? സോ ഓപ്ഷൻ സി വിൽ ബി ദ റൈറ്റ് ആൻസർ, ദാറ്റ് ഈസ് മെത്തിലൈറ്റഡ് സ്പിരിറ്റ് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈറ്റ് വാഷ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് 3 തരത്തിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഒന്ന്, ചോക്ക് പൗഡർ മിക്സ്ഡ് വിത്ത് വാട്ടർ. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വർക്ക്ഷോപ്പുകളിലൊക്കെ നമ്മൾ മാർക്കിംഗ് മീഡിയ അത് നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചോക്ക് പൗഡറിനോടൊപ്പം നമ്മൾ വെള്ളം അല്ലെ മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. എന്നാൽ അത് മാത്രമാണോ? അല്ല, ചോക്ക് മിക്സ്ഡ് വിത്ത് മെത്തിലൈറ്റഡ് സ്പിരിറ്റും നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് അത്തരത്തില് ഒരു മാർക്കിംഗ് മീഡിയ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. ദെൻ വൈറ്റ് ലെഡ് പൗഡർ മിക്സ്ഡ് വിത്ത് ടർപ്പൻറ്റൈൻ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. വൈറ്റ് ലെഡ് പൗഡർ മിക്സ്ഡ് വിത്ത് ടർപ്പൻറ്റൈൻ. അപ്പൊ ടർപ്പൻറ്റൈനൊപ്പം വൈറ്റ് ലെഡ് പൗഡറോടെ മിക്സ് ചെയ്ത് നമുക്ക് വൈറ്റ് വാഷ് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. സോ ഈ 3 കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ദ പോയിന്റ് ആംഗിൾ ഓഫ് സ്ക്രൈബർ ഈസ് ഡാഷ് ഡിഗ്രി. നമുക്കറിയാം നമ്മളുടെ വർക്ക്ഷോപ്പുകളിലൊക്കെ യൂസ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മാർക്കിംഗ് ടൂൾ ആണ് സ്ക്രൈബർ എന്ന് പറയുന്നത് അല്ലെ? സ്ക്രൈബർ. അപ്പൊ സ്ക്രൈബറിന്റെ പോയിന്റ് ആംഗിൾ എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ കൊടുത്തിരിക്കുന്നത് 12 മുതൽ 15 ഡിഗ്രി, ഓപ്ഷൻ ബി 4 മുതൽ 8 ഡിഗ്രി, ഓപ്ഷൻ സി 8 മുതൽ 12, ഓപ്ഷൻ ഡി 2 മുതൽ 4. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പോയിന്റ് ആംഗിൾ ഓഫ് സ്ക്രൈബർ എന്ന് പറയുന്നത് 12 മുതൽ 15 ഡിഗ്രിയാണ്. 12 മുതൽ 15 ഡിഗ്രിയാണ് സ്ക്രൈബേഴ്സിന്റെ പോയിന്റ് ആംഗിൾ. സാധാരണഗതിയിൽ സ്ക്രൈബർ നിർമ്മിച്ചിരിക്കുന്നത് ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടാണ് മിക്ക ടൂളുകളും നമുക്കറിയാം ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക. സോ ദീസ് ആർ യൂസ്ഡ് ടു ഡ്രോ ക്ലിയർ ആൻഡ് ഷാർപ്പ് ലൈൻസ് അല്ലെ? ഇത്തരത്തിൽ നമ്മൾ മാർക്കിംഗ് മീഡിയ കൊണ്ട് നമ്മളൊരു സർഫസിൽ അപ്ലൈ ചെയ്തതിനു ശേഷം അതിനകത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ലൈൻസ് ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ടൂളാണ് സ്ക്രൈബർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ദ പോയിന്റ് ആംഗിൾ ഓഫ് സ്ക്രൈബർ ഓൾറെഡി നമ്മൾ കണ്ടു, 12 to 15 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാകും. ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കാം. സ്ക്രൈബർ പോയിന്റ് ഈസ് ഓൾവേസ് ഷാർപ്പ്, സോ യൂസ്ഡ് ടു പ്രിവെന്റ് ആക്സിഡന്റ്. ദ പോയിന്റ് ഇൻസേർട്ടഡ് ഇൻ എ കോർക്ക്. ഒരു കോർക്കിനുള്ളിലേക്ക് ഇൻസേർട്ട് ഇരിക്കുന്ന രീതിയിലായിരിക്കും എല്ലായ്പ്പോഴും നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ടാവുക. കാര്യം എന്ന് വെച്ചാൽ വളരെ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ആണ്, അതൊക്കെ കൊണ്ടിട്ട് ആക്സിഡന്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇൻസേർട്ടഡ് ഇൻ എ കോർക്ക് എന്നുള്ളത് ഓർത്തിരിക്കാം. മെയിനായിട്ട് 3 തരത്തിലുള്ള സ്ക്രൈബേഴ്സ് ആണുള്ളത്: ബെൻഡ് സ്ക്രൈബർ, പ്ലെയിൻ സ്ക്രൈബർ, ഓഫ്സെറ്റ് സ്ക്രൈബർ. സോ ദീസ് ആർ ദ ടൈപ്സ് ഓഫ് സ്ക്രൈബേഴ്സ്. ഓക്കെ, സോ അടുത്തൊരു ക്വസ്റ്റിലേക്ക് പോവാം. വിച്ച് മാർക്കിംഗ് മീഡിയ ഗീവ് വെരി ക്ലിയർ ലൈൻ ബട്ട് ടേക്സ് മോർ ടൈം ഫോർ ഡ്രൈയിങ് ദാൻ അതർ മാർക്കിംഗ് മീഡിയ? വളരെ ക്ലിയർ ആയിട്ടുള്ള ലൈൻസ് കിട്ടും പക്ഷെ വളരെയധികം സമയമെടുക്കും അത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. സോ അത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ പ്രഷ്യൻ ബ്ലൂ, ഓപ്ഷൻ ബി വൈറ്റ് വാഷ്, ഓപ്ഷൻ സി
സെല്ലുലോസ് ലാക്വർ, ഓപ്ഷൻ ഡി കോപ്പർ സൾഫേറ്റ്. സോ നമുക്ക് ഉത്തരമായിട്ട് പറയാം പ്രഷ്യൻ ബ്ലൂ ആണ്. നമ്മൾ ഇത്തരത്തില് എന്താണ് വളരെ ക്ലിയർ ആയിട്ടുള്ള ലൈൻസ് കിട്ടുന്നുണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ ഇറ്റ് വിൽ ടേക്ക് മോർ ടൈം ഫോർ ഡ്രൈയിങ് കമ്പയർഡ് ടു അതർ മാർക്കിംഗ് മീഡിയ. സോ പ്രഷ്യൻ ബ്ലൂവിന്റെ പ്രത്യേകത ഫയൽഡും അല്ലെങ്കിൽ മെഷീൻഡ് സർഫസിലുമാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടാവുക. വളരെ ക്ലിയർ ആയിട്ടുള്ള ലൈൻസ് കിട്ടും, പക്ഷെ ഇറ്റ് വിൽ ടേക്ക് മോർ ടൈം എന്നുള്ളത് ഓർത്തിരിക്കുക ഫോർ ഡ്രൈയിങ് അല്ലേ. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് മാർക്കിംഗ് മീഡിയ യൂസ്ഡ് ഇൻ ഫയൽഡ് ഓർ മെഷീൻഡ് സർഫസ് ആൻഡ് ഇറ്റ് ഈസ് പോയിസണസ്. ഇപ്പൊ മെഷീൻഡ് അല്ലെങ്കിൽ ഫയൽഡ് സർഫസിൽ യൂസ് ചെയ്യുന്ന മറ്റൊരു മീഡിയ ആണ്, പക്ഷെ അത് പോയിസണസ് ആണ്, വിഷം ഉള്ളതാണ്, അതിൽ വിഷാംശം ഉള്ളതാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. സോ അത് ഏതായിരിക്കും? ഓപ്ഷൻ എ പ്രഷ്യൻ ബ്ലൂ, വൈറ്റ് വാഷ്, സെല്ലുലോസ് ലാക്വർ, കോപ്പർ സൾഫേറ്റ്. സോ ഓപ്ഷൻ ബി കോപ്പർ സൾഫേറ്റ് വിൽ ബി ദ റൈറ്റ് ആൻസർ. കോപ്പർ സൾഫേറ്റ് ആയിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. So the solution is prepared by mixing copper sulfate, water and a few drops of nitric acid. Copper sulfate, water, few drops of nitric acid ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക for making a marking media like copper sulfate marking media. The copper sulfate is used for filed or machined surface. Like ഇത്തരത്തിൽ ഫയൽ അല്ലെങ്കിൽ മെഷീൻഡ് സർഫസിലാണ് കോപ്പർ സൾഫേറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. കോപ്പർ സൾഫേറ്റ് സ്റ്റിക്സ് ടു ദ ഫിനിഷ്ഡ് സർഫസ് വെൽ. അതുപോലെ തന്നെ ഇറ്റ് ഈസ് പോയിസണസ് ആണെന്നുള്ളതും ഒരു പോയിന്റ് ഓർത്തിരിക്കാം. സോ കോപ്പർ സൾഫേറ്റുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത് ഫയൽഡ് അല്ലെങ്കിൽ മെഷീൻഡ് സർഫസിൽ യൂസ് ചെയ്യുന്നു, പോയിസണസ് ആണെന്നുള്ളതും ഓർത്തിരിക്കാം. മറ്റേ ചോദ്യം, വിച്ച് സ്ക്രൈബർ ഈസ് യൂസ്ഡ് എലോങ് വിത്ത് വെർനിയർ ഹൈറ്റ് ഗേജ് ഫോർ മെഷറിംഗ് ഹൈറ്റ്. വെർനിയർ ഹൈറ്റ് ഗേജിനോടൊപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രൈബർ ഏതാണെന്നുള്ളതാണ് ചോദ്യം. സ്ക്രൈബർ വിച്ച് ഈസ് യൂസ്ഡ് എലോങ് വിത്ത് വെർനിയർ ഹൈറ്റ് ഗേജ് ഫോർ മെഷറിംഗ് ഹൈറ്റ്. അല്ലെ, ഹൈറ്റ് മെഷർ ചെയ്യുന്ന സമയത്ത് വെർനിയർ ഹൈറ്റ് ഗേജിനോടൊപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രൈബർ ഏതാണ്? അപ്പൊ പ്ലെയിൻ സ്ക്രൈബർ, അതുപോലെ ഓഫ്സെറ്റ്, ബെൻഡ് സ്ക്രൈബർ ഒക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഇവിടെ ഏതായിരിക്കും ഉത്തരം വരുന്നുണ്ടാവുക? ഓപ്ഷൻ ബി ഓഫ്സെറ്റ് സ്ക്രൈബർ ആയിട്ട് നമുക്ക് ഉത്തരം വരുന്നുണ്ടാവുക. സോ ഓഫ്സെറ്റ് സ്ക്രൈബർ എന്ന് പറയുന്ന സ്ക്രൈബർ ഏത് ഇൻസ്ട്രുമെന്റിനൊപ്പമാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാനുണ്ടാവുക? ഇത്തരത്തില് വെർനിയർ ഹൈറ്റ് ഗേജിനോടൊപ്പം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. മോസ്റ്റ് കോമൺലി യൂസ്ഡ് സ്ക്രൈബർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലെയിൻ സ്ക്രൈബർ ആണ്. പോയിന്റ് ആംഗിൾ നമ്മൾ നേരത്തെ കണ്ടു, 12 മുതൽ 15 ഡിഗ്രി വരെയാണ്. അതുപോലെ തന്നെ നമ്മൾ അതിന്റെ കോർക്ക് വെച്ച് ഇൻസേർട്ട് ചെയ്തിട്ടായിരിക്കും അതിന്റെ ഷാർപ്പ് പോയിന്റഡ് ആയിട്ടുള്ള എഡ്ജ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, സോ ഹൈറ്റ് ഗേജിനോടൊപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രൈബർ ഓഫ്സെറ്റ് സ്ക്രൈബർ ആണെന്നുള്ളതും ഒന്ന് ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യം, ഇൻ എ യൂണിവേഴ്സൽ സർഫസ് ഗേജ് ദ സ്പിൻഡിൽ ഈസ് അറ്റാച്ച്ഡ് ടു ഡാഷ്. ഒരു യൂണിവേഴ്സൽ സർഫസ് ഗേജിനകത്ത് സ്പിൻഡിൽ എവിടെയാണ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുക? യൂണിവേഴ്സൽ സർഫസ് ഗേജില് സ്പിൻഡിൽ എവിടെയാണ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുക? ഓപ്ഷൻ എ സ്നഗ്, ഓപ്ഷൻ ബി റോക്കറാം, ഓപ്ഷൻ സി ബേസ്, ഓപ്ഷൻ ബി ഗ്രൂവ്. സോ നമുക്ക് പറയാം ദാറ്റ് ഈസ് റോക്കറാം. ഓപ്ഷൻ ബി റോക്കറാം ആണ് നമ്മുടെ ഉത്തരം വരുന്നുണ്ടാവുക. ഒരു യൂണിവേഴ്സൽ സർഫസ് ഗേജിന്റെ സ്പിൻഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് റോക്കറാമിലേക്കാണ്. സോ ഈ ചിത്രത്തിൽ കാണുകയാണ് നമ്മുടെ യൂണിവേഴ്സൽ സർഫസ് ഗേജ്. സോ ഇതാണ് നമ്മുടെ സ്പിൻഡിൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ സ്പിൻഡില്. ആ സ്പിൻഡില് നമ്മൾ എവിടെയാണ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുക? റോക്കറാമിലാണെന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, ഈ റോക്കറാമിനകത്ത് അല്ലെങ്കിൽ സ്പിൻഡിലിനകത്താണ് നമ്മൾ സ്നഗ് ഉണ്ടാവും. സ്നഗിലൂടെയാണ് നമ്മുടെ ആ ഒരു സ്ക്രൈബർ അല്ലെ, ബെൻഡ് സ്ക്രൈബർ, ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന സ്ക്രൈബർ ആണ് ബെൻഡ് സ്ക്രൈബർ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഫൈൻ. സോ സ്പിൻഡിൽ ക്യാൻ ബി സെറ്റ് ടു എനി പൊസിഷൻ ആണ് നമുക്ക് ഈ ഒരു യൂണിവേഴ്സൽ സർഫസ് ഗേജിന്റെ പ്രത്യേകത. ഈ സ്പിൻഡിൽ നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ പറ്റും. ഈ പറഞ്ഞ റോക്കറാമിനകത്ത് ഈ ഒരു സ്ക്രൂ നമ്മൾ, അതായത് നമ്മുടെ ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്താണ്, നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ടിൽറ്റ് ചെയ്യാൻ സാധിക്കും. സോ ഗൈഡ് പിൻ ഹെൽപ്സ് ടു ഡ്രോ പാരലൽ ലൈൻസ് അലോങ് ദ ഡാറ്റം എഡ്ജ്. അല്ലെ, ഗൈഡ് പിന്നിന്റെ സഹായത്തോടുകൂടിയാണ് നമ്മൾ എന്താണ് പാരലൽ ലൈൻസ് വരയ്ക്കുന്നുണ്ടാവുക. റോക്കറാം ആണ് ഇത് ബേസിൽ ഉണ്ടാവുക, സ്പ്രിംഗ് ആൻഡ് ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് സ്ക്രൂ അല്ലെ, ഇത്തരത്തിൽ ബേസിൽ റോക്കറാം ഉണ്ടാവും. ഈ റോക്കറാമിലേക്കായിരിക്കും നമ്മൾ സ്പിൻഡിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ടാവുക. The സ്ക്രൈബർ ക്യാൻ ബി ക്ലാംപ്ഡ് ടു എനി പൊസിഷൻ ഓഫ് ദ സ്പിൻഡിൽ വിത്ത് ദ ഹെൽപ്പ് ഓഫ് സ്നഗ് ആൻഡ് ക്ലാമ്പിംഗ് നെറ്റ്. ഇത്തരത്തിൽ ആ ഒരു സ്ക്രൈബറിനെ നമുക്ക് ഏത് പൊസിഷനിലേക്ക് നമുക്ക് ആ ഒരു സ്നഗും ക്ലാമ്പിംഗ് നെറ്റിന്റെ സഹായത്തോടു കൂടി നമുക്ക് പൊസിഷൻ ചെയ്ത് വെക്കാൻ സാധിക്കും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു പോയിന്റും ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് ടോപ്പിക്സുകൾ അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ്. സോ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത സെഷനിൽ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.